Good morning, dear students. Happy Eid Mubarak. Nammal kazhinja class il binomial distribution adilulla ella problem njan kazhinju adile ini vera type onnu chodikkanilla adella complete aayittundu. So in the distributions, probability distributions, we completed, we can say we completed the binomial distribution. So today we are moving to the next type of discrete probability distribution, that is Poisson distribution. Poisson, POISSON na parayunnengilum nammal Poisson na parayilla, appo adare Poisson distribution nanu parayunnu. Poisson distribution n ninum silent aayittanu parayunnu Poisson distribution. Okay, so you know that in binomial distribution we have two outcomes. One outcome is a success and another outcome is a failure. So that is the way we are saying the probability for success is notated by the letter P and the probability for failure is notated by the letter Q. And also n is there. N is the number of trials. So it is fixed, finite and fixed. N is finite and fixed. So n is infinity. Infinity means you can count it. Reward on the so n is finite and fixed, and you calculate the probability function px and ncx. Okay, p raised to x, q raised to n minus x. That is the mathematical model that is used for a binomial distribution. So today we are moving to Poisson distribution. So in Poisson distribution, basically it is also a discrete distribution. Discrete probability distribution, that means x is a random variable that can assume whole values or whole numbers. Assume the whole number 0, 1, 2, 3 up to infinity. So that is the basic difference. There in binomial distribution, n, 0, 1, 2, 3 up to n. N is finite and fixed. But if it is Poisson distribution, the you cannot count it infinite at all numbers infinite at extend ego. So in Poisson distribution, very simple, the random variable x can assume any whole values 0, 1, 2, 3 up to infinity. Infinity variable range will follow chain at the circle. For example, we can say that, for example, normally for a particular road നടക്കുന്ന ആക്സിഡൻസിന്റെ എണ്ണം എടുക്കുന്നു. അപ്പോൾ വണ്ടികൾ ഒരുപാട് പാസ് ചെയ്തു പോകും. ആക്സിഡൻസിന്റെ ചാൻസ് റയറാണ്. അപ്പോൾ പ്രോബബിലിറ്റി ഫോർ ഹാപ്പനിങ് ഓഫ് ദാറ്റ് അൺസർട്ടൻ ഇവന്റ് ഈസ് റയർ. അപ്പോൾ ആ പർട്ടിക്കുലർ നമ്മൾ ആക്സിഡന്റ് പ്രോൺ ഏരിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ആക്സിഡന്റ് എല്ലാ ദിവസവും ആക്സിഡന്റ് നടക്കില്ല. ഒരു ദിവസം തന്നെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ദർ ഈസ് എ ചാൻസ്, ബട്ട് ദാറ്റ് ചാൻസ് ഈസ് റയർ. അപ്പൊ റയർ ആയിട്ടുള്ള ഇവന്റ്സ് ഹാപ്പൻ ചെയ്യാനുള്ള ചാൻസ് കുറവും ഹാപ്പൻ ചെയ്യാതിരിക്കാനുള്ള ചാൻസ് ഇൻഫിനിറ്റീവ് ആയിരിക്കും. യു കനോട്ട് കൗണ്ട് ഇറ്റ്, എത്ര വണ്ടികൾ പാസ് ചെയ്ത് പോയി എന്നൊന്നും നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആക്സിഡന്റിന്റെ ചാൻസ് എന്തായിരിക്കും? റയർ ആയിരിക്കും. ദാറ്റ് ഈസ് പി ഈസ് റയർ. ദ പ്രോബബിലിറ്റി ഫോർ ഹാപ്പനിങ് ഓഫ് ദാറ്റ് പർട്ടിക്കുലർ അൺസർട്ടൻ ഇവന്റ് ഈസ് റയർ. പ്രോബബിലിറ്റി ഫോർ അൺഹാപ്പനിങ് ഈസ് ഇൻഫിനിറ്റ്. അൺഹാപ്പനിങ് ഉള്ള ചാൻസ് എന്താണ്? ഇൻഫിനിറ്റീവ് ആണ് എങ്കിൽ വി കെൻ സേ ദാറ്റ് ഈസ് എ Poisson ഡിസ്ട്രിബ്യൂഷൻ. That is a Poisson distribution. So in Poisson distribution, P tends to zero. P tends to zero. ഞാൻ അത് ബോർഡിലോട്ട് മാറ്റി വെച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ ഞാൻ പറഞ്ഞത് Poisson distribution, Poisson distribution, POISSON. POISSON, Poisson distribution. So Poisson distribution, as you know, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ പറയുന്നു, ഇറ്റ് ഈസ് എ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ. അതൊരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. ദെൻ ഇസ് എ റാൻഡം വേരിയബിൾ എക്സ്, ആൻഡ് എക്സ് ക്യാൻ അസ്യൂം ദ വാല്യൂ 0, 1, 2, 3, എക്സെട്ര അപ് ടു ഇൻഫിനിറ്റി. അതിന്റെ വാല്യൂ 0, 1, 2, 3 അപ് ടു ഇൻഫിനിറ്റി വരെ റേഞ്ച് ചെയ്യാം. ആൻഡ് ഓൾസോ the probability for the happening of that event is rare. Adu happen cheyanayittulla probability rare aayirikkum.
or we can say that p tends to 0. P ഇടെ വാല്യൂ എപ്പോഴും സീറോയിലോട്ട് ടെൻഡ് ചെയ്യും. ആൻഡ് ഓൾസോ ക്യു, ക്യൂവിന്റെ വാല്യൂ, ക്യൂ ആസ് യു നോ ക്യൂ ഇസ് ഈക്വൽ ടു 1 - p. ക്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? 1 - p ആയിരിക്കും. അതുകൊണ്ട് തന്നെ പോസോൺ ഡിസ്ട്രിബ്യൂഷൻ ഇസ് എ ഡിസ്ട്രിബ്യൂഷൻ ഫോർ ഇംപ്രോബബിൾ ഇവന്റ്സ് എന്ന് പറയാറുണ്ട്. പോസോൺ ഡിസ്ട്രിബ്യൂഷൻ ഇസ് എ ഡിസ്ട്രിബ്യൂഷൻ ഫോർ ഇംപ്രോബബിൾ ഇവന്റ്സ്. ഇംപ്രോബബിൾ ഇവന്റ്സിനുള്ള ഡിസ്ട്രിബ്യൂഷൻ ആണ് പോസോൺ ഡിസ്ട്രിബ്യൂഷൻ. ഫോർ എക്സാമ്പിൾ, ഞാൻ മൊബൈൽ മേടിച്ചു, അപ്പൊ എനിക്ക് ഞാൻ കോൾ ചെയ്യാറുണ്ട്, അപ്പൊ ചില സമയത്ത് കണക്ട് ചെയ്യാറില്ല, ചില സമയത്ത് എന്റെ മൊബൈലിൽ കണക്ഷൻ കിട്ടാറില്ല, അപ്പൊ അതിനുള്ള ചാൻസ് റെയർ ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ എന്റെ ഈ മൊബൈൽ കോളുകൾ പോകുമ്പോൾ ഞാനൊരു 100 കാൾ ചെയ്താൽ ചിലപ്പോൾ ഒരു 1 or 2 കാളുകൾ എനിക്ക് മിസ്സായിരുന്നിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ല എന്നിരിക്കും, അത് കണക്ട് ചെയ്യാൻ പറ്റിയില്ല, ടെക്നിക്കൽ റീസൺ കൊണ്ട് പറ്റിയില്ല എന്നിരിക്കും. അപ്പൊ അതാണ് ഇംപ്രോബബിൾ ഇവന്റ് എന്ന് പറയുന്നത്. ഒരു ടെലിഫോൺ കോൾ നടത്തുമ്പോൾ അത് കണക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് റെയർ ആണ്. ക്ലിയർ അല്ലേ? അത് ഓക്കെ. സോ ദാറ്റ് ഈസ് അൻ ഇംപ്രോബബിൾ ഇവന്റ്. അപ്പൊ ഇംപ്രോബബിൾ ഇവന്റ്സിന് എന്താ പറയുന്നത്, സ്പെസിഫൈ ചെയ്യുന്ന ഡിസ്ട്രിബ്യൂഷനെയാണ് പോസാ ഡിസ്ട്രിബ്യൂഷൻ. ഇറ്റ് ഇസ് എ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫോർ റയർ ഇവന്റ്സ്. ഞാൻ ഈ പറഞ്ഞ 3-4 പോയിന്റ്സ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. സോ ഇനി ഒന്നുകൂടെ പറയാം, പോസാ ഡിസ്ട്രിബ്യൂഷൻ ജസ്റ്റ് ലൈക് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഈസ് എ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ. ഹിയർ ദ റാൻഡം വേരിയബിൾ എക്സ് ക്യാൻ അസ്യൂം ദ വാല്യൂസ് 0, 1, 2, 3 അപ് ടു ഇൻഫിനിറ്റി. And the probability for the happening of the event or success is a rare event. Success in the chance of it is rare. That means the probability for the happening tends to 0. Q is equal to 1 - p. Poisson distribution is normally known as a probability distribution for improbable events. Or it is a probability distribution for rare events. Three things are clear. എങ്ങനെയാണ് പോസാ ഡിസ്ട്രിബ്യൂഷനെ ഡിഫൈൻ ചെയ്യുന്നത്? സോ ഡെഫിനിഷൻ ഫോർ പോസാ ഡിസ്ട്രിബ്യൂഷൻ. സോ യു നോ ദാറ്റ് എക്സ് ഇസ് എ റാൻഡം വേരിയബിൾ വിച്ച് ക്യാൻ അസ്യൂം ദ വാല്യൂ 0, 1, 2 up to infinity. Then the probability function of x is equal to e raised to minus m m raised to x divided by x factorial. So this is the formula or the mathematical model defining Poisson distribution. Okay, namak idu explain cheyya. So the definition is like this: x is a discrete random variable, can assume the value 0 1 2 up to positive infinity. Then the probability function of x is equal to e raised to minus m m raised to x divided by x factorial. So where m is the single parameter, ഈ പോസാ ഡിസ്ട്രിബ്യൂഷനകത്ത് ഒരൊറ്റ പാരാമീറ്ററേ ഉള്ളൂ. ദാറ്റ് പാരാമീറ്റർ ഇസ് m. നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ പഠിച്ച സമയത്ത് യു ഹാവ് ബേസിക്കലി 2 പാരാമീറ്റേഴ്സ്. 1 ഈസ് n ആൻഡ് p. n ഈസ് നമ്പർ ഓഫ് ട്രൈസ്, p ഈസ് ദ പ്രോബബിലിറ്റി ഫോർ സക്സസ്. n ഉം p ഉം, പിന്നെ q ദാറ്റ് 1 - p ആണ് q എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് പോസാ ഡിസ്ട്രിബ്യൂഷൻ m is the single parameter, m is the only parameter, where m is the mean of the distribution. m എന്ന് പറയുന്നത് ആ ഡിസ്ട്രിബ്യൂഷന്റെ എന്തായിരിക്കും? മീൻ ആയിരിക്കും, മീൻ ഓഫ് ദ ഡിസ്ട്രിബ്യൂഷൻ. ഓക്കെ, ദെൻ വാട്ട് ഈസ് e? e is a mathematical constant. e is a mathematical constant like pi. Pi ഒരു ഇറാഷണൽ നമ്പർ ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു ഇറാഷണൽ നമ്പർ ആണ് e എന്ന് പറയുന്നത്. എക്സ്പോണൻഷ്യൽ വാല്യൂ, അല്ലെങ്കിൽ ഈ കാൽക്കുലേറ്റർ ഒക്കെ നോക്കി കഴിഞ്ഞാൽ യു ക്യാൻ
See, there is an e option. E kandathanayittulla oru option calculatorly nokki e raised to minus m akka kadappundav, e raised to m kadappundav. So e is a mathematical constant and the value of e is equal to 2.71828 and never ending. Ingena appo kondirikkum 2.71828 ennu parna ingena adu extend adu not terminating aanu, it is not terminating. Nammal ippo 1/3 ezhumbo endaan oru residual 3.3333 ennu parna ingena end cheythu povunnathu pole. See, this is 2.71828, it's an irrational number. Idu irrational number aanu, irrational constant. So e is a mathematical constant. And x, you know, x is your random variable. X ennu parayunnathaanu ningalde random variable inde value, this value x. So very simple, the elements are e. E is a mathematical constant like pi, which is equal to 2.71828. m is the only parameter used in Poisson distribution, which is the mean of the distribution. X is the random variable. X ennu parayunnathu endanu, random variable. So what is the formula? Probability of x is equal to e raised to minus m m raised to x divided by x factorial. Idu kaanavathu padiki. See, this is the definition given for what is called a Poisson distribution. Okay, and also you will have to say that here n, n ennu parayunnathu infinity lotu tend cheyyum, n tends to infinity, p tends to 0. N tends to infinity, p tends to 0. Appadi ivada aadime parayanam, x is a random variable that can assume the value 0 unto up to infinity, where n tends to infinity and the p tends to 0. Then the probability of x is equal to e raised to minus m m raised to x divided by x factorial, where m is the only parameter or single parameter and x is the random variable and e is a mathematical constant that is equal to 2.71828. Very clear aayittundu Reshma sir? Very clear aayittundo? Clear aayittundu sir. Clear. Appo namak ini endilla problem thilottakka pogu. Okay, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുകയാണെങ്കിൽ, ഒന്ന്, Poisson ഡിസ്ട്രിബ്യൂഷൻ ഇസ് എ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ. രണ്ട്, എക്സ് ഈസ് എ റാൻഡം വേരിയബിൾ ദാറ്റ് കാൻ അസ്യൂം ദ വാല്യൂ 0 1 2 അപ് ടു ഇൻഫിനിറ്റി. Poisson ഡിസ്ട്രിബ്യൂഷൻ ഈസ് ഹാവിംഗ് എ ഓൺലി സിംഗിൾ പാരാമീറ്റർ വിച്ച് ഈസ് എം, എം ഈസ് ദ മീൻ ഓഫ് ദ ഡിസ്ട്രിബ്യൂഷൻ. ദെൻ പിന്നെ പറയാൻ പറ്റുന്ന രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ്, മീൻ ആൻഡ് വേരിയൻസ് ഓഫ് ദ Poisson ഡിസ്ട്രിബ്യൂഷൻ ഈസ് സെയിം. എപ്പോഴും മീൻ എന്ന് പറയുന്നത് എമ്മും വേരിയൻസ് എന്ന് പറയുന്ന വിയും ഈക്വൽ ആയിരിക്കും. ദാറ്റ് ഇസ് അനദർ പ്രോപ്പർട്ടി ഓഫ് എ Poisson distribution. Mean is equal to v, mean is equal to variance. Then Poisson distribution is a skewed distribution. Poisson distribution is skewed distribution. It is skewed distribution. What is skewed distribution? When you draw on a graph paper, you will not get a normal curve. Or normal curve kittathilla, pagaram angotto positive side lotto negative side lotto kooduthal concentration varunna reethi, when you draw it, nammal adu varakkuvaanengil, ingane varakkuvaanengil, so you will get a curve like this. Ingane oru curve kitta, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് കോൺസെൻട്രേഷൻ വരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കർവ് കിട്ടും. സോ ഇറ്റ് ഇസ് എ സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ, മേ ബി പോസിറ്റീവ് സ്ക്യൂഡ് ഓർ നെഗറ്റീവ് സ്ക്യൂഡ്. പോസിറ്റീവ് സ്ക്യൂനെസ്സോ നെഗറ്റീവ് സ്ക്യൂനെസ്സോ ഉള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ആണ് എന്തെന്ന് പറയുന്നത് Poisson ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ കുറച്ച് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. The number of telephone calls arriving at a telephone switchboard in a unit of time. രണ്ട്, കൗണ്ട് ദ നമ്പർ ഓഫ് ഡിഫെക്ട്സ് പെർ യൂണിറ്റ് ഓഫ് മാനുഫാക്ചേർഡ് പ്രോഡക്റ്റ്. നമ്മൾ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അതിൽ ഡിഫക്റ്റീവ് വരാനുള്ള ചാൻസ് അത് കുറവ്, റയർ ആയിരിക്കും. ഡിഫക്റ്റീവ് വരാനുള്ള ചാൻസ് റയർ ആയിരിക്കും. സോ അങ്ങനെയായിരിക്കും നമ്മളിത് മാനുഫാക്ചർ ചെയ്യുന്നത്. കൗണ്ട് ഓഫ് ദ കൗണ്ട് ദ നമ്പർ ഓഫ് ബാക്ടീരിയാസ് പെർ യൂണിറ്റ്. ബയോളജിയിലൊക്കെ പറയുമ്പോൾ ബാക്ടീരിയകൾ കണ്ടെത്താനായിട്ട് ഒരു ഇത്ര എത്ര ബാക്ടീരിയ ഉണ്ട്. ഇപ്പൊ നമ്മൾ കോളിംഗ് ഫോം ഇസ് എ ബാക്ടീരിയ. സോ നമ്മുടെ വാട്ടറിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ബാക്ടീരിയ എന്ന് പറയുന്ന ഈ പറയുന്ന ഓപ്ഷൻ വരാനുള്ള ചാൻസ്, ചാൻസിസ് ദർ ബട്ട് ദ ചാൻസിസ് വെരി വെരി റയർ. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന കേസിലാണ്. അതുപോലെ തന്നെ നമ്പർ ഓഫ് കാഷ്വാലിറ്റീസ് പെർ പേഴ്സൺസ് ഡൈയിങ് ഡ്യൂ ടു എ റയർ ഡിസീസ്. ഇപ്പൊ കോവിഡ് ഒക്കെ വരുമ്പോഴും നമ്മൾ പറയാറുണ്ട് ഇത്ര ആണ് ഇതിന്റെ മരണ നിരക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ വളരെ റയർ ആണ്, 0.06% ലൈക്ക് 1% ഒക്കെ ചാൻസ് ഉള്ളൂ ഫോർ ഡെത്ത് അല്ലേ. സോ ദാറ്റ് ഇസ് ഓൾസോ ഹിയർ വി ക്യാൻ സേ. ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിൽ പറയാം, കോവിഡ് വന്നതിന് ശേഷം മരണനിരക്ക്, അതിന്റെ മരിക്കാനുള്ള പ്രോബബിലിറ്റി, ഇറ്റ്സ് എ റയർ ഇവന്റ്.
ഹാപ്പനിങ് 114 110 പക്ഷെ അത് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിന്റെ പ്രോബബിലിറ്റി കുറവാണ് ഓക്കെ അപ്പൊ അങ്ങനെയുള്ള ഡിസ്ട്രിബ്യൂഷൻസിനെയാണ് നമ്മൾ പോസാ ഡിസ്ട്രിബ്യൂഷൻ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ഓക്കെ ഇപ്പൊ നമ്പർ ഓഫ് ഡെത്ത്സ് ഡ്യൂ ടു കോവിഡ് നമ്പർ ഓഫ് ഡെത്ത്സ് ഡ്യൂ ടു നിപ നമ്പർ ഓഫ് ഡെത്ത്സ് ഡ്യൂ ടു ഡെങ്കു ഫീവർ ഓർ ജാപ്പനീസ് ഫീവർ എക്സെട്ര ഓക്കെ ഐ തിങ്ക് ഇറ്റ് ഇസ് വെരി ക്ലിയർ ക്ലിയർ ആയിട്ടുണ്ട് നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോകാം ഇത്രയും ക്ലിയർ അല്ല എങ്കിൽ ഒന്ന് പറയും ധന്യ അനി ദീപിക കുറച്ചേരേ ഉള്ളൂ രേഷ്മ ശില്പ ശനിന അപർണ എവിടെയെങ്കിലും നിങ്ങൾക്ക് സംശയം വന്നു ഇത്രയും പറഞ്ഞ കാര്യത്തിൽ അപർണ ഇത്രയും പറഞ്ഞത് ക്ലിയർ ആണോ ക്ലിയർ ആണ് സാർ ഓക്കെ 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 അപ്പൊ നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ് യു വിൽ ഹാവ് ടു കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് ഇയുടെ വാല്യൂ കണ്ടെത്തണം ഇ റൈസ് ടു മൈനസ് എം ആ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോകാം ഹൗ ടു കാൽക്കുലേറ്റ് ഇ റൈസ് ടു മൈനസ് എം ഇ റൈസ് ടു മൈനസ് എം ഇ റൈസ് ടു മൈനസ് എം നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം ഇത് കണ്ടെത്താനായിട്ട് നമുക്കൊരു മെത്തേഡ് എന്ന് പറയുന്നത് യൂസ് യുവർ ലോഗരിതം ടേബിൾ കാൽക്കുലേറ്ററിൽ ഈ ഓപ്ഷൻ ഉണ്ട് കേട്ടോ അത് ഡയറക്റ്റ് ആയിട്ട് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും പക്ഷെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാം എന്നാലും അതല്ല നല്ല മെത്തേഡ് സോ ദ ബെസ്റ്റ് മെത്തേഡ് ഈസ് ഹൗ ടു കമ്പ്യൂട്ട് ഇ റൈസ് ടു മൈനസ് എങ്ങനെയാണ് ഈ പറയുന്ന കോൺസ്റ്റന്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഈ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് റൈസ് ടു മൈനസ് എം എന്ന് പറയുന്നത് എന്താണ് ആ മീനാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് മീൻ ഓഫ് ദ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇ റൈസ് ടു മൈനസ് എം എന്ന് പറയുന്നത് അപ്പൊ ഇ റൈസ് ടു മൈനസ് എം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം അപ്പൊ അത് കാണിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യാതെ വൺ ഡിവൈഡ് ഇപ്പൊ എനി വാല്യൂ റൈസ് ടു മൈനസ് എം മീൻസ് അതിന്റെ ഇൻവേഴ്സ് എന്നാണ് അർത്ഥം സോ ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ റൈസ് ടു വൺ ഡിവൈഡ് ബൈ ഇ റൈസ് ടു എം ഇ റൈസ് ടു മൈനസ് എം ഈസ് ഈക്വൽ ടു വൺ ഡിവൈഡ് ബൈ ഇ റൈസ് ടു എം ദാറ്റ് ഈസ് ഈക്വൽ ടു സോ യൂസ് ലോഗരിതംസ് നമ്മൾ ഇ റൈസ് ടു എം കാണാനായിട്ട് ലോഗരിതം ഉപയോഗിക്കാം ലോഗരിതം ഉപയോഗിക്കുമ്പോൾ സോ ദിസ് വിൽ ബി ഈക്വൽ ടു ഓം എം ആന്റി ലോഗ് ഓഫ് m log e so this is the method 1 divided by anti logarithm of m into log e or m log e m into log e okay ennittu nammal cheyyendathu ee parayna idu logarithm table vechittu you need to find out the value of e e da value calculate cheyyanam e da value nammal logarithm table vechu calculate cheyyanam സോ നേരത്തെ ഞാൻ പറഞ്ഞു ഇ എന്ന് പറയുന്നത് 2.71828 ഇങ്ങനെ നെവർ എൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കും സോ യൂസ് യുവർ ടേബിൾ നിങ്ങൾ നിങ്ങളുടെ ലോഗരിതം ടേബിൾ എടുത്തിട്ട് യു വിൽ ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ വാല്യൂ ഓഫ് ലോഗരിതമിക് വാല്യൂ ഓഫ് 2.71828 ഇവിടെ നിങ്ങൾക്ക് ലോഗരിതം ടേബിൾ നോക്കാൻ അറിഞ്ഞൂടെ രേഷ്മയ്ക്ക് അറിയാം രേഷ്മ പറഞ്ഞോ കേട്ടില്ല പഠിച്ചിട്ടുണ്ട് എന്നാലേ ഈ 2.71828 ലോഗരിതം വാല്യൂ എങ്ങനെയാ കാണുന്നത് ഇത് കാണുന്നുണ്ടോ നിങ്ങൾ ലോകത്തെ ടേബിൾ കാണുന്നുണ്ടോ ധന്യ കാണുന്നുണ്ട് സാർ കാണുന്നു നോക്കൂ ഇതാണ് ലോകത്തെ ടേബിൾ സാധാരണ നമ്മുടെ ടെക്സ്റ്റിന്റെ ഒക്കെ ബാക്കിലായിട്ട് ലോകത്തെ ടേബിൾ പ്രത്യേകിച്ച് സെക്യൂരിറ്റിയിലൊക്കെ ബാക്കിലായിട്ട് ലോകത്തെ ടേബിൾ ഉണ്ടാവും അപ്പൊ അതിനകത്ത് ദിസ് ഈസ് ദ പാക്കറ്റ് ഇങ്ങനെയാണ് ലോകത്തെ ടേബിൾ കാണുന്നത് അതിനകത്ത് എണ്ണുണ്ടാവും കാരണം നമ്മള് ഡെസിമൽ ആയതുകൊണ്ട് ടെന്നിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളെല്ലാം ഡെസിമൽ ആണ് അല്ലെ അത് ഡെസിമൽ തന്നെയാണ് പറയുന്നത് ഡെസിമൽ മീൻസ് ദ ബേസ് ഓഫ് ദ നമ്പർ ഇസ് ടെൻ എപ്പോഴും അതിന്റെ ബേസ് ടെൻ ആയിരിക്കും നമ്മൾ പറയുന്നുണ്ടല്ലോ ബൈനറി ബൈനറി ആണെങ്കിൽ എന്താണ് 0 1 ആണ് അതിന്റെ ബേസ് എന്ന് പറയുന്നത് അതുപോലെ 2 ആണ് അതിന്റെ ബേസ് ഇവിടെ എന്നാ ഇതിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ 10 ആണ് ഇത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ പറയുന്നത് ഇയുടെ വാല്യൂ 2.71828 നമ്മൾ രണ്ടായിട്ട് എടുക്കാം അപ്പൊ അതിനകത്ത് 2.71828 ഈ പോയിന്റിന് മുമ്പുള്ളത് ക്യാരക്ടറും അതിനുശേഷമുള്ളത് നമ്മള് മാറ്റിസ് ആന്ന് പറയും പോയിന്റിന് മുമ്പുള്ളത് ഡിസ്മൽ പോയിന്റിന് മുമ്പുള്ളത് ക്യാരക്ടർ എന്ന് പറയും അതിന് ശേഷമുള്ളത് മാൻഡിസ് ആന്ന് പറയും അപ്പൊ ഇത് ക്യാരക്ടർ കണ്ടെത്താനായിട്ട്
നമുക്ക് പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ടെന്ന് നോക്കാം. ലോഗരിതം ടേബിൾ കാണാനായിട്ട് പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ടെന്ന് നോക്കാം. പോയിന്റിന് മുമ്പ്, സോറി, ഡെസിമലിന് മുമ്പ്, ഡെസിമൽ പോയിന്റിന് മുമ്പ് എത്ര നമ്പർ ഉണ്ടെന്ന് നോക്കാം. സോ ഹിയർ വി ഹാവ് എ സിംഗിൾ നമ്പർ, സോ വി ഹാവ് വൺ നമ്പർ, അതിന് ഒന്ന് കുറയ്ക്കുക. സോ ലോഗരിതം വാല്യൂ വിൽ സ്റ്റാർട്ട് വിത്ത് സീറോ പോയിന്റ്, ബിക്കോസ് ഇവിടെ നമുക്ക് പോയിന്റിന് മുമ്പ്, നമ്മുടെ ദശാംശത്തിന് മുമ്പ് ഒരു സംഖ്യയേ ഉള്ളൂ, അതിന് ഒന്ന് കുറയ്ക്കുക. ഒന്ന് കുറയ്ക്കുമ്പോഴും here one digit is there, so 1 minus 1 is equal to 0, so you will have to start with 0, 0 point. എന്നിട്ട് 27 നമുക്ക് ഇപ്പോ 10 ലാണല്ലോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എടുക്കേണ്ട 27 ൽ 1 എടുക്കുക. 27 ൽ 1 നോക്കിയാൽ ഇതൊന്ന് വലുതാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വലുതാക്കുക. ഇപ്പൊ ഇവിടെ വലുതായിട്ട് ഞാൻ എടുക്കാൻ പോകുന്ന അത് 0.2 കണ്ടെത്തിന് മനസ്സിലായല്ലോ. നമ്മുടെ സംഖ്യ 2.7828 ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോയിന്റിന് മുമ്പ് ഒരൊറ്റ സംഖ്യയുള്ള അതിന് ഒന്ന് കുറയ്ക്കുക. സോ ദാറ്റ് വിൽ ബി 0. സോ 1 മൈനസ് 1 0, 0.27. 27 കിടക്കുന്നു, നോക്കിയേ. ഈ 27 1 എടുക്കുക. 27 ആദ്യത്തെ 4314 എന്ന് പറയുന്നത് 0 ആണ്, 4330 എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ 27 1 എടുക്കുക. 2.718. അടുത്ത മീൻ ഡിഫറൻസ് എന്ന് പറഞ്ഞ മോഡൽ ഒരു സാധനമാണ്. മീൻ ഡിഫറൻസ് നോക്കിയാൽ ഈ കാണുന്നത് ഇത് ഇത്രയുമാണ് വാല്യൂസ്. ഈ 1, 2, 3, 4, 7, 8, 9 എന്ന് പറയുന്നത് മീൻ ഡിഫറൻസ് ആണ്. മീൻ ഡിഫറൻസിൽ 8 എടുക്കുക. മീൻ ഡിഫറൻസിൽ 8 എന്ന് പറയുമ്പോൾ അവസാനത്തെ രണ്ടാമത്തായിട്ട് സെക്കൻഡ് ലാസ്റ്റ്. അപ്പൊ ഇപ്പോ 4330 ഇവിടെ 8 എന്ന് പറയുന്നത് 2.718 എന്ന് പറയുന്നത് എത്ര വരും? ദാറ്റ് ഈസ് ഈക്വൽ ടു 1 3 1 3. ഇതാ ഈ കാണുന്ന 1 3. ഈ 4330 ന്റെ കൂടെ 1 3 കൂട്ടുക. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 4 3 4 3 4 3 0.4343. സോ ദാറ്റ് ഈസ് ദ വേ യു ആർ കാൽക്കുലേറ്റിംഗ് ദ ആൻസർ. ഇത് മനസ്സിലാവാതെ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു പെട്ടെന്ന്, അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ലോകത്തെ കാണുന്നത് മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം കൂടെ പറയോ. ആ പറയാം. ഇപ്പൊ നമ്മുടെ സംഖ്യ, ഞാൻ രേഷ്മ അല്ല ഹണി, നമ്മുടെ സംഖ്യ ഏതാണ്? 2.7182. പക്ഷെ എല്ലാത്തിന്റെയും എടുക്കാൻ പറ്റില്ല, ഇതൊരു നെവർ എൻഡിങ് എന്താണ് പറയുന്നത്, വാല്യൂ ആണ്, ഇൻഡിജർ ആണ്, അല്ലെങ്കിൽ നമ്പർ ആണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ആദ്യം ഇതിന്റെ ക്യാരക്ടറും മാൻഡിസേ കാണും. ക്യാരക്ടർ കാണുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പോയിന്റിന് മുമ്പ് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഈ സംഖ്യയിൽ പോയിന്റിന് മുമ്പ് എത്ര ഡിജിറ്റ് ഉണ്ട് പറഞ്ഞു, തന്നെ ഓപ്പൺ ചെയ്ത് പറഞ്ഞു. ഒരു ഡിജിറ്റ്, ഒരു ഡിജിറ്റ്. അപ്പൊ അതിന് ഒന്ന് കുറയ്ക്കും. അപ്പൊ എത്ര കിട്ടും? 0. അപ്പൊ ക്യാരക്ടറിന് നേരെ 0 പോയിന്റ് എടുക്കുക. ക്യാരക്ടറിന് നേരെ 0 പോയിന്റ് എടുക്കുക. മനസ്സിലായോ? മനസ്സിലായി സാർ. ഇനി നമ്മൾ മൊത്തത്തിൽ എടുക്കണം. 2, 7, 1, 8, 2, 8. അപ്പൊ അതിന് 27 എടുക്കണം, കാരണം 10 ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 2 ഡിജിറ്റ് വന്ന 27 ആണ്. അപ്പൊ 27 നമ്മൾ എടുത്തു. ഇവിടെ നമ്മൾ 27 എടുത്തു. 27 കഴിഞ്ഞിട്ട് വരുന്ന സംഖ്യ ഏതാണ്? 1 അല്ലേ? 2, 7, 1, 8, 2, 8 ആണ്. അപ്പൊ 2, 7 കഴിഞ്ഞിട്ട് വരുന്ന 1. ഇത് ആദ്യത്തെ 0, 4, 3, 1, 4 എന്ന് പറയുന്നത് 0 ആണ്, 4, 3, 3, 0 എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ 27 1 എടുത്തു, ദാറ്റ് ഈസ് 4, 3, 3, 0. അതെടുത്ത് എഴുതുക, 4, 3, 3, 0 എടുത്ത് എഴുതുക. എന്നിട്ട് അടുത്ത ഡിജിറ്റ് 8 ആണ്, അതുകൂടെ കാണാൻ പറ്റുള്ളൂ. 8 എന്ന് പറയുന്നത് മീൻ ഡിഫറൻസ്. ഇവിടെ മുകളിൽ നോക്കിയാൽ അറിയാം, ഈ ലോഗരിതം ടേബിളിന്റെ ഈ മുകളിലായിട്ട് ഇതാണ് 0, 1, 2, 3, up to 8, 9 എന്ന് പറയുന്നുണ്ട്. 9 വരെയല്ലേ ഉള്ളൂ ഡെസിമൽ. അതുപോലെ തന്നെ മീൻ ഡിഫറൻസിലും 1, 2, 3, 4, 5, 6, 7, 8, 9 എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് 27 1 എടുത്തു. 27 ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്യും. 27 നമ്മൾ എന്തെടുത്തു? 1 എടുത്തു. 1 എടുക്കുമ്പോൾ 4, 3, 3, 0 എന്ന് കിട്ടും. മീൻ ഡിഫറൻസിൽ 8 എടുത്തു. മീൻ ഡിഫറൻസിൽ 8 എന്ന് പറയുന്നത് 1, 3 ആണ്. അപ്പൊ ഈ 4, 3, 3, 0 കൂടെ ഈ 1, 3 ആഡ് ചെയ്യും. അപ്പൊ എത്ര കിട്ടും? 4, 3, 4, 3 എന്ന് കിട്ടും. സോ ആൻസർ ഈസ് 0.4343. ലോഗ് ഇ ഈസ് ഈക്വൽ ടു 0.4343. മനസ്സിലായോ? മനസ്സിലായി സർ. മനസ്സിലായി. ഇനി തിരിച്ച് ആന്റി ലോഗരിതം കാണാനായിട്ട്, അതായത് ലോഗരിതം വാല്യൂ തന്നു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ വാല്യൂ കാണാനായിട്ട് നമ്മൾ ആന്റി ലോഗരിതം എടുക്കുക. സോ ഹൗ ടു കാൽക്കുലേറ്റ് ആന്റി ലോഗരിതം കാണാനായിട്ട്
നോക്കൂ, ഐ വാണ്ട് ടു ഫൈൻഡ് ഔട്ട് ദ വാല്യൂ ഓഫ് ഇ റൈസ് ടു എഴുതിക്കൊള്ളു, -2.5. വി വാണ്ട് ടു കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് -2.5. ആണ് ഈ ലെഫ്റ്റ് ആയി ആരോ ലെഫ്റ്റ് ആയി ഷനിന, ഓക്കെ പോകട്ടെ. -2.5 കാണാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? സോ ജസ്റ്റ് ലുക്ക് ഹിയർ, ദിസ് ഈസ് ഈക്വൽ ടു 1 ÷ -2.5. ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ് -2.5 ലോഗ് ഇ. 1 ÷ ആന്റി ലോഗരിതം ഓഫ് -2.5, നമ്മൾ താഴെ എഴുതുമ്പോൾ 2.5 എന്നേ ഉള്ളൂ, കാരണം ഇത് -2.5 ഈസ് ഈക്വൽ ടു 1 ÷ e^2.5. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ് 2.5 ലോഗ് ഇ. ക്ലിയർ ആണ്? ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ് 2.5 ഇൻറ്റു, ഇനി ഇത് കാണാതെ പഠിച്ചേക്കൂ, 0.4343 നമ്മളിപ്പോ കണ്ടെത്തി. ലോഗ് ഇ എന്ന് പറയുന്നത് ലോഗ് 2.7828 എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ട് ഇപ്പൊ കാണാതെ പഠിച്ചു വെക്കുക, 0.4343 ആണ് ലോഗ് ഇ എന്ന് പറയുന്നത്. 0.4343 ആണ് ലോഗ് ഇ ഞാൻ കാണിച്ചത്, 0.4343. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ്, ഇത് മൾട്ടിപ്ലൈ ചെയ്യുക, 2.5 × 0.4343 ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് പറഞ്ഞേ രേഷ്മ. 2.5 × 0.4343 മൾട്ടിപ്ലൈ ചെയ്ത് പറയൂ. 0.8575. ഓക്കെ, അപ്പൊ ദിസ് ഈസ് ദ വാല്യൂ, ഇത് അതിന്റെ ക്യാരക്ടർ, ഇത് അതിന്റെ മാൻഡിസം. ദിസ് ഈസ് ദ ക്യാരക്ടർ ആൻഡ് ദിസ് ഈസ് ദ മാൻഡിസം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആന്റി ലോഗരിതം എടുക്കണം. ഇതിന്റെ ആന്റി ലോഗരിതം എടുക്കാനായിട്ട് ക്യാരക്ടർ മാറ്റി നിർത്തണം. ക്യാരക്ടർ 1 ആണ് എന്ന് വെച്ചാൽ ഇനി വരുന്ന വാല്യൂവിൽ 2 ഡെസിമൽ പോയിന്റ്സ് ഉണ്ട്, 2 ദശാംശം ഉണ്ടാവണം, 2 പോയിന്റ്സ് ഉണ്ടാവണം, 2 ഡെസിമൽ പ്ലേസസ് ഉണ്ടാവണം. അതിനുശേഷം ഫ്രാക്ഷൻസ് പോയിന്റ് ഡെസിമൽ പ്ലേസും വരും. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ മാൻഡിസ മാത്രം എടുക്കുക, 0.08575. യു ടേക്ക് ദ ആന്റി ലോഗരിതം ടേബിൾ, ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യാം. ആന്റി ലോഗരിതം ടേബിൾ എടുക്കുക,
आंटी लॉगरिथम टेबल आंटी लॉगरिथम टेबल ओके आंटी लॉगरिथम टेबल तब आंटी लॉगरिथम टेबल नाम क्यारक्ट मैं निर्तन मैं बाकी मैंटीस manufactured by a company are defective comma find the probability that in a sample of 100 bulbs find the probability that
in a sample of 100 bulbs, in a sample of 100 bulbs, comma, exactly 5 bulbs are defective. Exactly 5 bulbs are defective. Exactly 5 bulbs are defective. क्वेश्चन ഒന്ന് വായിക്കാം. क्वेश्चन ചോദിച്ചിരിക്കുന്നത് क्वेश्चन ഇതാണ്. ഒരു കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന ബൾബുകളിൽ 3% ബൾബ് കത്താത്ത ബൾബുകളാണ് അല്ലെങ്കിൽ ഡിഫക്റ്റീവ് ആയിട്ടുള്ള ബൾബുകളാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു 100 ബൾബ് എടുത്താൽ, സാമ്പിൾ ആയിട്ട് ഒരു 100 ബൾബ് എടുത്താൽ അതിനകത്ത് 5 ബൾബ് ഡിഫക്റ്റീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. 100 ബൾബ് ഞാൻ സാമ്പിൾ ആയിട്ട് എടുത്താൽ ആ 100 ബൾബിൽ എക്സാക്ട് ആയിട്ട് ഒരു 5 ഡിഫക്റ്റീവ് ആകാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. സോ ദാറ്റ് ഇസ് ദ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഒരു കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയുടെ ഇതാണ്, അപ്പൊ കമ്പനി കണ്ടെത്തിയതാണ് അവര് മാനുഫാക്ചർ ചെയ്യുന്ന ബൾബുകളിൽ 3%, 100 അടുത്ത 3 ഡിഫോൾട്ട് അല്ലെങ്കിൽ ഫോൾട്ട് ഡിഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു 100 ബൾബ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് 5 ഡിഫക്റ്റീവ് ആയാലുള്ള ചാൻസ് എത്ര? ദാറ്റ് ഇസ് ദ ക്വസ്റ്റ്യൻ. സോ യു ഹാവ് ഗിവൺ, എഴുതു, വി ആർ ടേക്കിംഗ് എ സാമ്പിൾ ഓഫ് 100. ഞാനൊരു 100 സാമ്പിൾ ആണ് എടുത്തിരിക്കുന്നത്. സോ മൈ എൻ ഈസ് ഈക്വൽ ടു 100. എൻ ഈസ് ഈക്വൽ ടു 100. ദെൻ നമുക്ക് തന്നിരിക്കുന്നു പ്രോബബിലിറ്റി ഫോർ എ ഡിഫക്റ്റീവ് ഈസ് ഈക്വൽ ടു 3%. സോ വി ക്യാൻ സേ 0.03. Probability for defective is 3%. 3% എന്ന് പറയുന്നതാണ് 0.03 എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ആസ് യു നോ പൊസ ഡിസ്ട്രിബ്യൂഷൻ ആണ്. പൊസ ഡിസ്ട്രിബ്യൂഷൻ ആണ് എങ്കിൽ അവിടെ മീൻ ആണ് ഇതിന്റെ പാരാമീറ്റർ എന്ന് പറയുന്നത്. മീൻ ഈസ് ഈക്വൽ ടു എൻ പി, കേട്ടോ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. മീൻ ഈസ് ഈക്വൽ ടു എൻ പി. മീൻ എന്ന് പറയുന്നത് എൻ ഇൻറ്റു പി ആണ്. സോ മീൻ ഈസ് ഈക്വൽ ടു എൻ പി. സോ വാട്ട് ഈസ് മീൻ ഹിയർ? Mean is equal to 100 into 0.03, that is equal to 3. Mean is equal to 3. So mean kandathiya ini posa distribution kaanam. Posa distribution single parameter is mean. Mean thanneyana single parameter nu parayam. Appo ini you write the question exactly 5 defective. Exactly 5 defective nu parayna pro aadhyam aa formula ezhudhu. The probability function for a posa distribution is e raised to minus m m raised to x, sorry, e raised to minus m m raised to x divided by x factorial. അത് എഴുതുക, എഴുതി ബോക്സിനകത്ത് ആക്കി വെക്കുക. ഫസ്റ്റ് e raised to minus m m raised to x divided by x factorial. എന്നിട്ട് ഈ 3 ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, x ന്റെ സ്ഥാനത്ത് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. x ന്റെ സ്ഥാനത്ത് എക്സാക്ട്ലി 5 ആണ്, അപ്പോൾ x ന്റെ സ്ഥാനത്ത് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, m ന്റെ സ്ഥാനത്ത് 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഞാൻ അതൊന്ന് മാച്ചിട്ടില്ല, അപ്പൊ കാണാൻ പറ്റും. സോ the probability for x is equal to 5 is equal to e raised to minus 3. 3 namukku kittiyadana m aanu 3 ennu parayum, e raised to minus 3, then m raised to 5, m raised to x, that means 3 raised to 5 divided by 5 factorial. e raised to minus 3, 3 raised to 5 divided by 5 factorial. appo idin arkudathu idu mathrame ullu, ഈ റേസ് ടു മൈനസ് 3 മാത്രമേ ഉള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ സ്റ്റെപ്പ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. സോ ഫൈൻഡ് ഈ റേസ് ടു മൈനസ് 3 ഫസ്റ്റ്. ആദ്യം നിങ്ങൾ ഈ റേസ് ടു മൈനസ് 3 കാണുക. സോ ഈ റേസ് ടു മൈനസ് 3 ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ് 3 × 0.4343. ഇനി അങ്ങനെ എഴുതിയാൽ കേട്ടോ, 1 ÷ ആന്റി ലോഗരിതം ഓഫ് 3 × 0.4343. ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുക, 3 × 0.4343 മൾട്ടിപ്ലൈ ചെയ്യുക. സോ ദാറ്റ് വിൽ ബി ഈക്വൽ ടു, അത് നിങ്ങൾ കണ്ടെത്തി പറയൂ പെട്ടെന്ന്. അതിന്റെ ലോഗരിതം അതിന്റെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന്റെ ആന്റി ലോഗരിതം കണ്ടിട്ട് നിങ്ങൾ ഒന്ന് പറയൂ. ടേബിൾ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് രേഷ്മ മൾട്ടിപ്ലൈ ചെയ്ത വാല്യൂ എന്ന് പറഞ്ഞേ, ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ÷ ആന്റി ലോഗരിതം ഓഫ് ത്രീ ഇൻറ്റു 9 12 9 1 10 3 12 13 അല്ലേ? ഇങ്ങനെയാണോ വരുന്നത് രേഷ്മ? ഇല്ലേ? ഹലോ
Sir, 1.3029. anti logarithm of 1.3029. ഇനി ഇതിന്റെ ആന്റി ലോഗരിതം ഒന്ന് പറഞ്ഞു. ആന്റി ലോഗരിതം ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾ ഇല്ലായെങ്കിൽ ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾ അതൊന്ന് കണ്ടെത്തി പറഞ്ഞു. ആന്റി ലോഗരിതം ശില്പ 1.3029 വാല്യൂ എന്ന് പറഞ്ഞു ഇത് നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ അതിന്റെ ആന്റി ലോഗരിതം ഒന്ന് പറഞ്ഞു. 2013 ശരിയല്ലേ? സോ 1 ഡിവൈഡഡ് ബൈ 2013 രണ്ട് പോയിന്റ് മാറ്റി കുത്തണം, കാരണം ക്യാരക്ടർ ഒന്നാണ്. ക്യാരക്ടർ ഒന്നായതുകൊണ്ട് തന്നെ യുവർ ആൻസർ വിൽ ഹാവ് ടു ഡിജിറ്റ്സ് ബിഫോർ ഡെസിമൽ പ്ലേസ്. ഡെസിമൽ പ്ലേസിന് മുമ്പ് രണ്ട് ഡിജിറ്റ് ഉണ്ട്. സോ 1 ഡിവൈഡഡ് ബൈ 20.13 അതിന്റെ വാല്യൂ എന്ന് പറഞ്ഞേ. കാൽക്കുലേറ്റർ വെച്ച് അടിക്കും. 1 ഡിവൈഡഡ് ബൈ 20.13 പറയൂ. 0.0498 അപ്പൊ നമുക്ക് -3 ആയി. ഇനി നിങ്ങൾ ഈ വാല്യൂ ആദ്യത്തെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും, എന്നിട്ട് ആൻസർ പറയൂ. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ദിസ് ഇ റൈസ് ടു മൈനസ് എം ഹിയർ. ആദ്യത്തെ പ്രോബ്ലത്തിൽ ആദ്യത്തെ ഫോർമുലയിൽ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ this will be equal to 0.0498 into 3 raised to 5. calculate ചെയ്യുക. 3 into 3 into 3 into 3 into 3 മൂന്ന് 3 raised to 5 calculate ചെയ്യുക. 3 raised to 5 is equal to എത്ര വരും ഒന്ന് പറഞ്ഞേ. 3 raised to 5 അഞ്ച് പ്രാവശ്യം മൂന്ന് മൾട്ടിപ്ലൈ 243 ഡിവൈഡഡ് ബൈ 5 ഫാക്ടോറിയൽ. നമുക്കറിയാം 5 × 4 × 3 × 2 × 1. സോ ഫൈൻഡ് ദ ആൻസർ, ഫൈൻഡ് യുവർ ആൻസർ. സോ 0.49048 × 243 ÷ 120 ഫൈനൽ ആൻസർ 10% chance that when you are taking 100 electric bulbs, 5 of them are defective. 100 ബൾബ് എടുക്കുമ്പോൾ 5 എണ്ണം കറക്റ്റ് ആയിട്ടും ഡിഫക്റ്റീവ് ആകാനുള്ള ചാൻസ് 10.08% പെർസെൻറ്റേജ് പറയണേ. ഇതിന് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? 100 കൊണ്ട് പെർസെൻറ്റേജ് അല്ല ചോദിക്കുന്ന, പ്രോബബിലിറ്റി തന്നെയാണ്. അപ്പൊ ഇത് മാത്രം തന്നെയാണ് ആൻസർ. ആൻസർ ഈസ് 0.0008. ഇത്ര ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ബോർഡിൽ എഴുതി കഴിഞ്ഞല്ലോ. വെരി സിമ്പിൾ, നമ്മൾ പഠിക്കുന്ന എല്ലാം സിമ്പിൾ ആണ്. ഇതും അതേപോലെ തന്നെ. Okay, good morning dear students, welcome to my class on QT and financial econometrics. In the last video class we explained the concept of Poisson distribution or Poisson distribution. As you know, Poisson distribution is a discrete probability distribution which is applied for unprobable, not
unprobable, improbable. Improbable events. So the chance for the happening is rare. So probability for the success is nearing to zero or tends to zero. And also the n is infinity. N tends to infinity. So we apply Poisson distribution where n tends to infinity and p tends to zero. The mathematical model, as you know, is e raised to minus m raised to x divided by x factorial, where m is the only parameter, e is the mathematical constant, x is the random variable, can range from 0, 1, 2, 3 up to infinity. So that is very clear. So today, let me read one more problem. നമുക്കൊരു പ്രോബ്ലം കൂടെ നമുക്കൊന്ന് ചെയ്യാം. ചെയ്യുമ്പോൾ നിങ്ങൾ അതിൽ സ്ഥറാവും, അതോടുകൂടി ഷറഫയ്ക്കും ചിലപ്പോൾ അതിലോട്ട് വരാൻ പറ്റും. ഓക്കെ, സോ പ്ലീസ് റൈറ്റ് ഡൗൺ ദ ക്വസ്റ്റ്യൻ, നോട്ട് എടുത്തോ. യെസ്, ക്വസ്റ്റ്യൻ വായിക്കണേ, വായിക്കട്ടല്ലോ ശില്പ. ആ സാർ. ഓക്കെ, ഇറ്റ് ഈസ് നോൺ from the past experience that it is known from the past experience that that in a certain plant that in a certain plant there are on an average 4 industrial accidents per month. 4 industrial accidents per month. 4 industrial accidents per month. Sentence, find the probability that in a given year there will be less than 3 accidents. Full stop. Assume Poisson distribution. എന്താ തന്നിരിക്കുന്നത്? ഒരു ഫാക്ടറി അല്ലേ, ഇവിടെ ഒരു പ്ലാന്റിൽ പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അവർ പറയുന്നത് ഒരു മാസത്തിൽ ആവറേജ് 4 ഇൻഡസ്ട്രിയൽ ആക്സിഡന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്ലാന്റ് ഈസ് എ പ്ലാന്റ്, സം മാനുഫാക്ചറിംഗ് പ്രോസസ് മേ ബി ഗോയിങ് ഓൺ. അവിടെ 4 ഇൻഡസ്ട്രിയൽ ആക്സിഡൻസ് ഒരു മാസത്തിൽ ഉണ്ടാകാറുണ്ട്, ആവറേജ് ഒരു ശരാശരി ഉണ്ടാകാറുണ്ട്. സോ ശരാശരി ആവറേജ് തന്നെയാണ് തന്നിരിക്കുന്നത്. സോ യു റൈറ്റ് ഡൗൺ എം ഈസ് ഈക്വൽ ടു 4, ഒരു സംശയമില്ല, തന്നിരിക്കുന്നത് എം ആണ്, എം ഈസ് ഈക്വൽ ടു 4. അപ്പൊ എം കണ്ടെത്തേണ്ട ആവശ്യമില്ല, ആവറേജ് 4 ആക്സിഡൻസ് വെച്ച് ഉണ്ടാവാറുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ പ്രോബബിലിറ്റി ദാറ്റ് ഇൻ എ ഗിവൺ ഇയർ ദർ വിൽ ബി ലെസ് ദാൻ 3 ആക്സിഡൻസ്. ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എങ്കിൽ പ്രോബബിലിറ്റി കണ്ടെത്തുക, എന്തിന്റെയാണ് 3 താഴെ ആക്സിഡന്റ് വരാനുള്ള ചാൻസ് കണ്ടെത്തുക, 3 താഴെ. സോ ഇറ്റ് ഷുഡ് ബി ലെസ് ദാൻ 3. ലെസ് ദാൻ 3 എന്ന് പറയുമ്പോൾ അത് നോ ആക്സിഡന്റ്, അതായത് 0 ആക്സിഡന്റ് ആവാം, 1 ആക്സിഡന്റ് ആവാം, 2 ആക്സിഡന്റ് ആവാം. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ട 3 വാല്യൂസ്, പ്രോബബിലിറ്റി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു 0 കണ്ടെത്തണം, പ്രോബബിലിറ്റി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു 1 കണ്ടെത്തണം, പ്രോബബിലിറ്റി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു 2 കണ്ടെത്തണം. ഇത് 3 കൂടെ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം.
0 or 1 or 2. That means you will have to apply addition theorem. A probability of x is equal to 0 plus probability of x is equal to 1 plus probability of x is equal to 2. So, probability of x less than 3 ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. Probability of x less than 3 ആണ് കണ്ടെത്തേണ്ടത്. That is equal to probability of x is equal to 0 plus probability of x is equal to 1 plus probability of x is equal to 2. So this is the answer. ഈ ഫോർമുല വെച്ചിട്ട് വേണം നിങ്ങൾ ആൻസർ കണ്ടെത്താനായിട്ട്. Then write down the basic formula. നമുക്കുള്ള ബേസിക് ഫോർമുല പൊസാ ഡിസ്ട്രിബ്യൂഷൻ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പൊസാ ഡിസ്ട്രിബ്യൂഷൻ പ്രകാരം യു നോ ദാറ്റ് പ്രോബബിലിറ്റി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു മൈനസ് എം എം റൈസ് ടു എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ഫാക്ടോറിയൽ. ഇത് എഴുതിക്കോളൂ ഷറഫ. ദിസ് ഈസ് ദ ഫോർമുല. പ്രോബബിലിറ്റി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു മൈനസ് എം എം റൈസ് ടു എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ഫാക്ടോറിയൽ. ഓക്കെ, സോ ദിസ് ഇസ് ദ മോഡൽ. ഈ മോഡൽ വെച്ചിട്ട് അപ്പൊ നമ്മൾ ബൈനോമിയൽ പറഞ്ഞ പോലെ പൊസായിലെ മോഡൽ ഇതാണ്. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഈ വാല്യൂസ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈ നമുക്ക് അറിയത്തില്ല, ഈ മാത്തമാറ്റിക്കൽ കോൺസ്റ്റന്റ് വാല്യൂ നമുക്ക് അറിയാം. 2.78 നമുക്ക് അറിയാം. ഇ റൈസ് ടു മൈനസ് എമ്മിന്റെ സ്ഥാനത്ത് മൈനസ് ഫോർ എഴുതുന്നത്, ഇ റൈസ് ടു മൈനസ് ഫോർ എമ്മിന്റെ സ്ഥാനത്ത് ഫോർ, ഫോർ റൈസ് ടു എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ഫാക്ടോറിയൽ. സോ ദിസ് ഇസ് ദ മോഡൽ. e raised to minus 4, 4 raised to x divided by x factorial. അപ്പോൾ ഇതിൽ നമുക്ക് x ന്റെ വാല്യൂസ് ആണ് കണ്ടെത്തേണ്ടത്. x ന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ആദ്യം 0 ഇടുക, രണ്ടാമത് 1 ഇടുക, മൂന്നാമത് 2 ഇടുക, എന്നിട്ട് ഇത് മൂന്നോട് എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. പക്ഷെ അതിന് മുമ്പ് യു വിൽ ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ വാല്യൂ ഓഫ് e raised to minus 4. നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടത് e raised to minus 4 ന്റെ വാല്യൂ കണ്ടെത്തുക. ഓക്കെ, ഷർഫ ശ്രദ്ധിക്കൂ. e raised to minus 4 കണ്ടെത്താനായിട്ട് നമ്മൾ ചെയ്യുന്നത് e raised to minus 4 is equal to 1 divided by e raised to 4. ഇൻവേഴ്സ് ആണ്, മൈനസ് വന്നു കഴിഞ്ഞാൽ ഇൻവേഴ്സ് ആണ്. അപ്പൊ അതിന് നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്, e raised to minus 4 is equal to 1 divided by e raised to 4. അത് നമ്മുടെ ലോഗരിതം ആന്റി ലോഗരിതം വെച്ചിട്ട് വേണം കണ്ടെത്താനായിട്ട്. അത് നമ്മൾ ഇങ്ങനെ എഴുതുന്നത് 1 divided by ആന്റി ലോഗരിതം ഓഫ് ലോഗ് സോറി 4 ഇൻറ്റു ലോഗ് ഇ. സോ ദിസ് ഈസ് ദ ലോഗരിതമിക് ആപ്ലിക്കേഷൻ. ഇങ്ങനെ ഒരു റൈസ് ടു ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർ ലോഗ് ഇ എന്ന് എഴുതാറുണ്ട്. ഇ റൈസ് ടു ഫോർ ഈസ് ഈക്വൽ ടു ഫോർ ലോഗ് ഇ, അതിന്റെ ആന്റി ലോഗരിതം എടുക്കുമ്പോൾ യു വിൽ ഗെറ്റ് ദ ആൻസർ. സോ ദാറ്റ് ഈസ് ഫോർ ലോഗ് ഇ ഇൻറ്റു അതിന്റെ എ മീൻസ് ആന്റി ലോഗരിതം. ആന്റി ലോഗരിതം എടുക്കുക. ആൻഡ് യു നോ ദാറ്റ് 1 ഡിവൈഡഡ് ബൈ ആന്റി ലോഗരിതം ഓഫ് 4 ഇൻറ്റു ലോഗ് ഇ എന്ന് പറയുന്നത് നമ്മൾ കാണാൻ പഠിച്ചു വെക്കുക 0.4343 ആണ്. ലോഗ് ഇ ഈസ് ഈക്വൽ ടു 0.4343. ഇത് എങ്ങനെ കാണുന്നു എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അപ്പൊ ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ തൽക്കാലം ഇത് പഠിക്കൂ. ലോഗ് ഇ ഈസ് ഈക്വൽ ടു 0.4343. ലോഗ് ഇ ഈസ് ഈക്വൽ ടു 0.4343. ഇനി ചെയ്യേണ്ടത് ഈ ഫോറിന് 0.4343 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തൊരു വാല്യൂ കാണുക. രേഷ്മ കട്ടാവും കേട്ടോ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. രേഷ്മ അത് ചെയ്തിട്ട് അത് പറയാം. കണ്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറട്ടെ. ആ രേഷ്മ, ഈയുടെ ഈ ഇ റൈസ് ടു മൈനസ് ഫോർ എത്ര കിട്ടി സാർ? ഇ റൈസ് ടു മൈനസ് ഫോർ 0.0183. അതിൽ പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ രേഷ്മയ്ക്ക് കിട്ടിയ വാല്യൂ ശരിയാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ് ഈസ് ഈക്വൽ ടു 0 കണ്ടെത്തണം, എക്സ് ഈസ് ഈക്വൽ ടു 1 കണ്ടെത്തണം, എക്സ് ഈസ് ഈക്വൽ ടു 2 കണ്ടെത്തണം. അത് കണ്ടെത്തു. പ്രോബബിലിറ്റി എക്സ് ഈസ് ഈക്വൽ ടു 0, ഇപ്പൊ ഇ റൈസ് ടു മൈനസ് എം ഇപ്പൊ കിട്ടി 0.0183 ഇൻറ്റു 4 raised to 0 ഡിവൈഡ് ബൈ 0 ഫാക്ടോറിയൽ. അപ്പോൾ ആദ്യത്തെ വാല്യൂ നമുക്ക് കിട്ടും, 1 തന്നെ കിട്ടും ആദ്യത്തത്. അല്ല 1 അല്ല 0.18
0.1832 എന്ന് തന്നെ കിട്ടും ആദ്യത്തെ ഇതിൻ്റെ എക്സ് ഈസ് ഈക്വൽ ടു സീറോ. അതുപോലെ തന്നെ എക്സ് ഈസ് ഈക്വൽ ടു വൺ കാണുക, എക്സ് ഈസ് ഈക്വൽ ടു ടു കാണുക, എന്നിട്ട് എല്ലാം കൂടെ ആഡ് ചെയ്യുക. പെട്ടെന്ന് ചെയ്യൂ. ആയോ ഫൈനൽ ആൻസർ ആയോ? കിട്ടി സർ. പറഞ്ഞോ രേഷ്മ, എത്രയായി ആൻസർ? എത്ര? ഫൈനൽ ആൻസർ 0.238. ശരി ശരി, 2382 വരും. 0.238. ഓക്കെ, കറക്റ്റ് തന്നെ. ഫസ്റ്റ് ഷിഫ്റ്റിനെ ആക്കിയിട്ട് ഇവിടെ ഈടെ കൊടുത്തിട്ടുണ്ട്, ഐ എൻ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ അതിൽ ഇതാക്കുമ്പോഴത്തേക്ക് ഈ വരും, പിന്നെ നമുക്ക് മൈനസ് ഈ മൈനസ് ഇടണം, എന്നിട്ട് ആ 4 അടിച്ച് കൊടുത്തിട്ട് ഇതാകുമ്പോഴത്തേക്ക് ആൻസർ കിട്ടും. അതാ വീഡിയോ കറക്റ്റ് ആണ്. ഇതാണ് ആൻസർ, 0.018315 68. ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും ചെറുപ്പ. ഈ ഒരു കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ അതൊന്നും കൂടെ കാണിക്ക, കണ്ടില്ല രേഷ്മ, അത് മാറ്റി പിടിച്ചു ഇങ്ങോട്ട്. ഈയുടെ ഫംഗ്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കുക, എവിടെയാണ് ഉള്ളതെന്ന്. പിന്നെ ദാ ഇവിടെ ഐ എൻ എന്ന് പറഞ്ഞിട്ട് ഇൻവേഴ്സ്, ഓക്കെ. അതിൽ ടച്ച് ഇതാക്കണം, പ്രസ് ചെയ്യണം. പിന്നെ നമുക്ക് ഏതാണ് ഏത് ഇതാണ് കൊടുക്കേണ്ടത്, അതിൽ മൈനസ് അല്ലേ ഇപ്പോൾ വരുന്നത്, അപ്പോൾ ഫസ്റ്റ് ഈ മൈനസ് കൊടുക്കണം. എന്നിട്ട് ആ ഫംഗ്ഷൻ ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചേ ആ ടാബ്, ആ കീബോർഡിൽ ഈ റൈസ്റ്റ് വരുന്നത്. ഇത് ഫസ്റ്റ് ഇൻവേഴ്സ് ഇതായി, ആ ഇൻവേഴ്സ്, ഓക്കെ. പിന്നെ ഈ മൈനസ്, പിന്നെ നമുക്ക് ഏതാണോ കൊടുക്കേണ്ടത് ആ ഇത് കൊടുത്താൽ മതി. വാല്യൂ കൊടുക്കുക, എമ്മിന്റെ വാല്യൂ കൊടുക്കുക. ഓക്കെ. അപ്പോൾ അതാ കിട്ടിയുണ്ടോ? മോണ്ട് മോൾ എഴുതിക്കുന്നുണ്ടോ നിങ്ങൾ? എ റൈസ് ടു മൈനസ് ഫോർ ഇസ് ഈക്വൽ ടു 0.183156 8. വളരെ ആക്യുറേറ്റ് ആയിട്ട് നമുക്കത് കിട്ടും. ഓക്കെ, അപ്പോൾ ഷറഫ അത് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യു ക്യാൻ യൂസ് ദ കാൽക്കുലേറ്റർ. ഈ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് കണ്ടെത്താം, അല്ലെങ്കിൽ ടേബിൾ ഉണ്ട്, ടേബിൾ വെച്ചിട്ടും ഈ ടേബിൾ ഉണ്ട്, നമ്മൾ ലോഗരിതം ടേബിൾ പോലെ തന്നെ ഈ റൈസ് ടു മൈനസ് എം കാണാനായിട്ടുള്ള ടേബിളുകളുണ്ട്, ടേബിൾ വെച്ചിട്ടും കാൽക്കുലേറ്റ്. പക്ഷേ അത് ഇത്രയും കണ്ടെത്താനായിട്ടൊരു മെത്തഡുള്ള ചെയ്യേണ്ട, അത് ഫോളോ ചെയ്യണം. അപ്പം ഇന്നിപ്പോൾ ഷെയർ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഖനി കിട്ടിയായിരുന്നു ആൻസർ? കിട്ടിയോ? ഈ പറഞ്ഞ 0.2382 കിട്ടിയോ? കിട്ടി സർ. കിട്ടി, ഓക്കെ. ശിൽപയ്ക്ക് കിട്ടിയോ? കിട്ടി സർ. ഓക്കെ ഓക്കെ, ഷറഫ അത് നോക്കിയാൽ മതി, ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ അയച്ചു. ഷമിന കിട്ടി സർ. കിട്ടി, ഓക്കെ. അപ്പോൾ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടേ നമുക്ക് ഇന്ന് നിർത്താം, കാരണം ഇത് കണ്ടിന്യൂ ചെയ്യാൻ പാടായിരിക്കും ബോർഡ് ഇല്ലാതെ. ഞാൻ ഒരു പ്രോബ്ലം പറയാം, നിങ്ങൾ ചെയ്യുക. ക്വസ്റ്റ്യൻ എഴുതൂ. ഇൻ എ ടൗൺ 10 ആക്സിഡൻസ് ടുക്ക് പ്ലേസ്. 10 ആക്സിഡൻസ് ടുക്ക് പ്ലേസ്. 10 ആക്സിഡൻസ് ടുക്ക് പ്ലേസ് ഇൻ എ സ്പാൻ ഓഫ് 100 ഡേയ്സ്. 100 ഡേയ്സ് ഇൻ എ സ്പാൻ ഓഫ് 100 ഡേയ്സ്. ക്വസ്റ്റ്യൻ, അസ്യൂമിംഗ് ദാറ്റ് ദ നമ്പർ ഓഫ് ആക്സിഡൻസ് ഫോളോസ് POI. Find the probability that there will be three or more accidents in a day. നേരത്തെ നമ്മൾ ജസ്റ്റ് മുമ്പ് ചെയ്ത പ്രോബ്ലത്തിന്റെ ഒരു റിവേഴ്സ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. ഒരു ടൗണിൽ 100 ദിവസം എടുത്താൽ, ഒരു 100 ഡേയ്സ് എടുത്താൽ, 100 ഡേയ്സിൽ ഒരു 10 ആക്സിഡന്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഒന്നുകൂടെ പറയാം. ഇൻ എ ടൗൺ, ഇൻ എ ടൗൺ, ഞാനിത് ക്വസ്റ്റ്യൻ വായിക്കണോ ഹണി? ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കണോ അതോ പറഞ്ഞാൽ മതിയോ? വായിക്കണം. ഓക്കെ, എന്നാ ഒന്നുകൂടെ വായിക്കാം. ഇൻ എ ടൗൺ, ഇൻ എ ആ ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്, വായിച്ചോ, വായിക്കുകയാണ്, വായിക്കുകയാണ്. ഇപ്പൊ കേൾക്കുന്നോ? കേൾക്കുന്നുണ്ടോ? കേൾക്കാം. ആ ഓക്കെ ഓക്കെ. ഇൻ എ ടൗൺ, ഇൻ എ ടൗൺ ടെൻ ആക്സിഡൻസ് ടുക്ക് പ്ലേസ്. ഇൻ എ ടൗൺ ടെൻ ആക്സിഡൻസ് ടുക്ക് പ്ലേസ് ഇൻ എ സ്പാൻ ഓഫ് ഹൺഡ്രഡ് ഡേയ്സ്. ടെൻ ആക്സിഡൻസ് ടുക്ക് പ്ലേസ് ഇൻ എ സ്പാൻ ഓഫ് ഹൺഡ്രഡ് ഡേയ്സ്. സെന്റൻസ്: assuming that the number of accidents assuming that the number of accidents follows follows poisson posa poisson posa comma find the probability that there will be that there will be three or more accidents in a day. Three or more accidents in a day. എഴുതിയോ? എഴുതിയോ? എഴുതി കഴിഞ്ഞോ? അപ്പൊ ഞാൻ പറയാം, ഒന്ന് പറയാം. ഞാൻ പറഞ്ഞതിന് ശേഷം ചെയ്താൽ അത് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ടൗണിൽ നമ്മളൊരു 100 ദിവസം എടുക്കുകയാണെങ്കിൽ, 100 ഡേയ്സ് എടുക്കുകയാണെങ്കിൽ, ആ 100 ഡേയ്സിനുള്ളിൽ ഒരു 10 ആക്സിഡന്റിനുള്ള ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു സ്പോട്ടിൽ 100 ഡേയ്സ് എടുക്കുകയാണെങ്കിൽ ആ സിറ്റിക്കകത്ത്, ഫോർ എക്സാമ്പിൾ ആ സിറ്റിക്കകത്ത് 100 ദിവസത്തിൽ 10 ആക്സിഡന്റിനുള്ള ഒരു ആവറേജ് ചാൻസ് ഉണ്ട്. ദാറ്റ് മീൻസ് ആവറേജ് നമ്പർ ഓഫ് ആക്സിഡൻസ് എന്ന് പറയുന്നത് 10/100, ശരിയല്ലേ? അത് 10/100, ആവറേജ് നമ്പർ ഓഫ് ആക്സിഡൻസ് ഈസ് ഈക്വൽ ടു 10/100, അതായത് എം എന്ന് പറയുന്നതാണ് തന്നിരിക്കുന്നത്. എം ഈസ് ഈക്വൽ ടു 0.1, എം ഈസ് ഈക്വൾ ടു 0.1. ദാറ്റ് എങ്ങനെ കണ്ടെത്തി? 10/100. അപ്പൊ എം ഈസ് ഈക്വൽ ടു 0.1. ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് പോസണായിട്ട്, പോസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ, വാട്ട് ഈസ് ദ പ്രോബബിലിറ്റി ദാറ്റ് ദർ വിൽ ബി 3 or more ആക്സിഡൻസ് ഇൻ എ ഡേ, ഒരു ദിവസത്തിൽ. എങ്ങനെയാണ് എങ്കിൽ ഒരു ദിവസത്തിൽ, ഒരു ദിവസത്തിൽ 3-ൽ കൂടുതൽ ആക്സിഡൻറ്റ് വരാനുള്ള ചാൻസ് എത്ര? ഒരു ദിവസം എടുത്ത്, ഒരു പർട്ടിക്കുലർ ഡേ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിൽ 3-ൽ കൂടുതൽ ആക്സിഡൻറ്റ് വരാനുള്ള ചാൻസ് എത്ര? അപ്പോൾ ഒരു ദിവസം വരാനുള്ള ആക്സിഡൻ്റ് ആണ് ഈ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കൗണ്ട് ചെയ്യാം. ഇൻഫിനിറ്റ് ആയിട്ട് അത് എൻഡ് ചെയ്യും, ശരിയല്ലേ? ഇത് ഇൻഫിനിറ്റ്ലി ലാർജ് ആണ്. സോ ഇറ്റ് ഇസ് വെരി ഇറ്റ് കനോട്ട് ബി കമ്പ്യൂട്ടഡ്. നമുക്കത് കമ്പ്യൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കറിയാം പ്രോബബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് 1 = 1 - പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് നൺ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രോബബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് 1 = 1 - പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് നൺ നമ്മൾ പഠിച്ചിട്ടില്ലേ അത്. അപ്പൊ നമുക്ക് എന്ത് കണ്ടെത്താൻ പറ്റും? 3-ന് താഴെയുള്ള ആക്സിഡൻസ് കണ്ടെത്താം. 3-ന് താഴെ, നേരത്തെ പ്രവർത്തനം ചെയ്തതുപോലെ 3-ന് താഴെ എത്ര ആക്സിഡന്റ് ഉണ്ടാവുമെന്ന് കണ്ടെത്താം. 1-ന്ന് അതങ്ങ് കുറച്ചാൽ, 1-ന്ന് ഈ 3-ന് താഴെയുള്ള ആക്സിഡൻസ് കുറച്ച് കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് ദ ആൻസർ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ രേഷ്മ? ഹലോ. ആ യെസ്, 1 - പ്രോബബിലിറ്റി ഓഫ് എക്സ് ലെസ് ദാൻ 3 കണ്ടെത്തിയാൽ മതി. അപ്പൊ ആദ്യം എങ്ങനെ എഴുതുക? probability of x > 3 or > 3 is equal to 1 - probability of x > 3. അപ്പൊ x > 3 ആദ്യം കണ്ടെത്തുക, എന്നിട്ട് അപ്പൊ വാല്യൂ കാൽക്കുലേറ്റ്. അപ്പൊ ഈ ആദ്യം e⁻ കാൽക്കുലേറ്റ് ചെയ്യും. ആ m എന്ന് പറയുന്ന 0.1 ആണ്, m ഈസ് ഈക്വൾ ടു 0.1. അപ്പൊ ആദ്യം നിങ്ങൾ e⁻ 0.1 കണ്ടെത്തുക, എന്നിട്ട് x < 3 കണ്ടെത്തുക. 1-ൽ നിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് ദ ആൻസർ. ഞാനൊരു 5 മിനിറ്റ് തരാം, 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾ അതൊന്ന് ആൻസർ ചെയ്തേ, അതുകൂടെ മതി, നമുക്കിനി വേറെ എടുക്കണ്ട.
ആൻസർ കിട്ടിയോ? കിട്ടിയാ? കിട്ടിയില്ലേ? ഹണി ആ കേൾക്കുന്നില്ലേ രേഷ്മ, ആൻസർ കിട്ടിയോ? സാർ എനിക്ക് 0.002 അങ്ങനെയാണ് വന്നേ. കിട്ടിയോ? ആ ഇങ്ങനെയാണ് വന്നേ. ആ തന്നെ, 0.0.002. സീറോ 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 ടു. ടു ആ കറക്റ്റ് കറക്റ്റ് തന്നെ. 0.002, 3 0 2. ഓ ആ ഓക്കെ ഓക്കെ. എല്ലാവർക്കും കിട്ടിയോ? ധന്യ, ആ ധന്യ, ധന്യ ഹണി കിട്ടിയോ? ധന്യ ഇരിക്കുകയാണ് സാർ. തോന്നുന്നു. ആ ശരി, കിട്ടിയില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആൻസർ അത് ശരിയാണ്. അപ്പൊ ആൻസർ ഞാൻ പറയാം, നമുക്ക് ലീവ് ചെയ്യാം. അങ്ങനെ എനിക്ക് ആ മീറ്റിംഗിൽ ഒന്ന് കയറണേ. അപ്പോഴേ ആൻസർ 0.0002 ആണ്. അപ്പൊ പ്രോബബിലിറ്റി എക്സ് ഈസ് ഈക്വൽ ടു 0.9048 വരും. പ്രോബബിലിറ്റി എക്സ് ഈസ് ഈക്വൽ ടു 1.0908 വരും. പ്രോബബിലിറ്റി എക്സ് ഈസ് ഈക്വൽ ടു 2.0045. ഇങ്ങനെയാണ് മൂന്നെണ്ണം വരുന്നത്. അത് മൂന്നൂടെ കൂട്ടിയിട്ട് ഒന്നിൽ നിന്ന് അതങ്ങ് കുറയ്ക്കണം. അപ്പോൾ 1 - 0.9998 എന്ന് വരും. 9998 വരും. ഒന്നിൽ നിന്ന് 0.9998 പോകുമ്പോൾ 0.0002. സോ ദാറ്റ് ഈസ് ദ പ്രോബബിലിറ്റി ഫോർ മൈ ഹാവിങ് മോർ ദാൻ 3 ആക്സിഡൻറ്റ്സ്, മോർ ദാൻ 3 ആക്സിഡൻറ്റ്സ് പെർ ഡേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്തോണ്ടാൽ മതി. തന്നെയാണ്, നിങ്ങൾ ചെയ്തോണ്ടാൽ മതി. നിങ്ങളൊരു കാര്യം ചെയ്യും, അപ്പോൾ അതൊക്കെ ലീവ് ചെയ്യൂ. ഞാൻ അടുത്ത ഒരു മീറ്റിങ്ങിലോട്ട് കയറട്ടെ. അതൊക്കെ ലീവ് ചെയ്തോളൂ, ക്ലാസ്സിൽ നിന്ന് ലീവ് ചെയ്തോളൂ. ഓക്കെ.